ട്രെൻഡ്സിൽ നിന്ന് വാങ്ങിച്ച 15ാമത്തെ കുർത്തിയാണിത്. ഇതിൻ്റെ അൺബോക്സിങ് റിവ്യൂ ആണെന്ന് കാണുന്നത്. ജോർജറ്റിൻ്റെ സിമ്പിളായിട്ടുള്ളൊരു കുർത്തിയാണ്. വൈറ്റ് ജോർജറ്റിൻ്റെ കുർത്തിയാണ്. 495 ആണ് കോസ്റ്റ്. ജോർജറ്റ് ഫ്രോക്ക് കുർത്തിയാണ്. സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണ്. 495ൻ്റെ ലോ കോസ്റ്റ് കുർത്തിയാണ്. സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് ആണ്. ഫ്രില്ലൊക്കെ ഉള്ള ഫ്രോക്ക് മോഡലായിട്ടുള്ള ഒരു കുർത്തിയാണ്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ ഫ്രില്ലുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് വെച്ചേക്കുന്നത്. പെർഫെക്റ്റ് ആണ്. അതിൻ്റെ മാർജിൻസൊക്കെ നല്ലപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുള്ളായിട്ട് ഉള്ള ഒരു ഫ്രില്ലാണ് നെക്കിലുള്ളത്. സ്ലീവിൽ ഫ്രില്ലൊന്നുമില്ല. ബോഡി ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഇല്ല. പക്ഷെ ലൈനിങ് ഇല്ലെങ്കിൽ അത് കുഴപ്പമില്ല. ലൈനിങ്ങിൻ്റെ ആവശ്യം തോന്നിയില്ല. താഴെയായിട്ട് ഇതുപോലെ ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട് ടൈ ചെയ്യാനായിട്ട്, ഷേപ്പാക്കാനായിട്ടുള്ളത്. വളരെ നല്ല കുർത്തിയാണ്. ഈ 495-ന് വളരെ നല്ലതാണ്. നല്ല ഭംഗിയുണ്ട്. മുമ്പ് ട്രെൻഡ്സിൽ നിന്ന് വാങ്ങിച്ച എല്ലാ കുർത്തിയും പോലെ ഈ കുർത്തിയും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. ഇനി അടുത്ത ഓർഡർ ചെയ്തേക്കുന്നത് ഒരു സെമി സിൽക്ക് കുർത്തിയാണ്. അത് ഇതുവരെ കിട്ടിയിട്ടില്ല. അത് കിട്ടിയിട്ട് അതിൻ്റെ ഒരു വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ.